ഇന്ന് നമുക്ക് ടേസ്റ്റിയും ക്രിസ്പിയുമായ ഒരു വെജ് സാൻഡ്വിച്ച് തയ്യാറാക്കിയാലോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുകയും ചെയ്യാം. കുട്ടികൾക്ക് ടിഫിനായും കൊടുത്തുവിടാൻ പറ്റിയൊരു സാൻഡ്വിച്ചാണിത്. നമുക്ക് ജാറിലേക്ക് ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കാം. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ പൊട്ടുകടലയും 1/2 ടീസ്പൂൺ ജീരകവും കുറച്ച് ബ്ലാക്ക് സാൾട്ടും സാധാരണ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഒരു ബ്രെഡിൻ്റെ പീസും കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അരമുറി നാരങ്ങയുടെ നീരും ചേർക്കുന്നുണ്ട്. നല്ല പേസ്റ്റായി ഒന്ന് അരച്ചെടുക്കാം. ഞാൻ ഇഞ്ചി ആദ്യം ചേർക്കാൻ ഒന്ന് വിട്ടുപോയേ. ഒരു പാനിലേക്ക് എണ്ണയൊഴിച്ച് കടുകും ജീരകവും ഇട്ട് കൊടുക്കാം. ഒരു സവാള ചോപ്പ് ചെയ്തതും ഇട്ടൊന്ന് മൂപ്പിക്കാം. പച്ചമുളകും വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചതും ചേർക്കുന്നുണ്ട്. ഒരു ക്യാരറ്റ് ചോപ്പ് ചെയ്തതിട്ട് ഒന്ന് വാടിക്കഴിയുമ്പോൾ ക്യാപ്സിക്കവും ചേർക്കാം. പൊട്ടറ്റോ പുഴുങ്ങി പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ വീതം മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചാട്ട് മസാല, കുറച്ച് ചില്ലി ഫ്ലേക്സും ചേർക്കുന്നുണ്ട്. എല്ലാം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ടേസ്റ്റിനായി കുറച്ച് മാത്രം മല്ലിയിലയും തൂക്കിക്കൊടുക്കാം. ഒരു പാത്രത്തിൽ ചില്ലി സോസും ടൊമാറ്റോ സോസും എടുത്ത് മിക്സ് ചെയ്ത് വയ്ക്കാം. ബ്രെഡ് എടുത്ത് നമുക്ക് ഗ്രീൻ ചട്നി പുരട്ടി കൊടുക്കാം. അടുത്ത പീസ് ബ്രെഡിൽ റെഡ് സോസും പുരട്ടാം. സോസിൻ്റെ മീതെ പൊട്ടറ്റോ മിക്സും വെച്ച് കൊടുക്കാം. ചട്നി പുരട്ടിയിരിക്കുന്ന ബ്രെഡ് ഇതിൻ്റെ മീതെ വെച്ച് കൊടുക്കണം. നമുക്ക് കുറച്ച് ബട്ടർ കൂടി പുരട്ടി കൊടുക്കാം. ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കും. സോസ് പുരട്ടാത്ത വശം താഴെ വരത്തക്ക വിധം ബ്രെഡ് വെച്ച് കൊടുക്കണം. തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് മൊരിയിച്ചെടുക്കാം. നല്ലൊരു സാൻഡ്വിച്ച് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.